നിങ്ങളുടെ കുട്ടി ഉറക്കത്തിൽ ഇതുപോലെ വായ തുറന്നാണോ ഉറങ്ങുന്നത്? എങ്കിൽ ഞാൻ ഈ പറയുന്ന 5 ലക്ഷണങ്ങളിൽ ഏതെങ്കിലും 2 നിങ്ങളുടെ കുട്ടിക്കുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടിക്ക് അഡിനോയിഡ് ഉണ്ടാകാൻ വളരെ സാധ്യത കൂടുതലാണ്. ഒന്നാമതായി, ഉറങ്ങുന്ന സമയത്തുള്ള കൂർക്കുമലി അല്ലെങ്കിൽ വിസിലടിക്കുന്ന പോലെയുള്ള ശബ്ദം മൂക്കിന്റെ ഭാഗത്ത് ഉണ്ടാവും. വാ തുറന്നിട്ടുള്ള ഉറക്കം 1-2 ദിവസം അല്ലാതെ കുറെ കാലങ്ങളായി നിങ്ങളുടെ കുട്ടി വാ തുറന്നിട്ടാണോ ഉറങ്ങുന്നത്? അടിക്കടിക്കുണ്ടാവുന്ന ജലദോഷം, കഫക്കെട്ട്, പനി, സ്ഥിരമായി കാണുന്ന മൂക്കടപ്പ്, ഇത് കാരണമായി കുട്ടി അധിക സമയവും വായ തുറന്ന് വായയിലൂടെ ശ്വാസം എടുക്കുന്നു. രാവിലെ എഴുന്നേറ്റാലുള്ള ക്ഷീണം. ഈ പറഞ്ഞ 5 ഏതെങ്കിലും 2 നിങ്ങളുടെ കുട്ടിക്ക് രാത്രി വായ തുറന്ന് ഉറങ്ങുന്നതിനോടൊപ്പം ഉണ്ടെങ്കിൽ തീർച്ചയായും അഡിനോയിഡ് ഉണ്ടോ എന്ന് പരിശോധിക്കുകയും ചികിത്സ തേടുകയും അത്യാവശ്യമാണ്.